ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു കോമഡിറ്റി ക്രാക്കർ. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് നിമ മിസ് ആണ്. നിമയെ പറ്റി പരിചയപ്പെടുത്തുകയാണെങ്കിൽ, നിങ്ങൾക്ക് എൽ പി യു പി അസിസ്റ്റന്റ് എഴുതേണ്ട എല്ലാവരും കാണേണ്ട ഒരു വീഡിയോ ആണിത്. കാരണം നിമ എറണാകുളം ജില്ലയിലെ 27-ാമത്തെ റാങ്ക് അല്ലെ, 27-ാമത്തെ റാങ്ക് ആയിരുന്നു കഴിഞ്ഞ എൽ പി യു പി അസിസ്റ്റന്റില്. അപ്പം ജോലിയിൽ ഇപ്പൊ സർവീസിലുണ്ട്. നിമയ്ക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേൾക്കുക. തീർച്ചയായിട്ടും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക, നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. ഒരുപാട് കാര്യങ്ങൾ നിമയുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നുണ്ട്. നിമ സ്വാഗതം. നിമ, നാട് പഠനം ഒക്കെ ഒന്ന് പറയുമോ? എന്റെ വീട് ആലുവ, ഇടയപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. സ്കൂള് എയ്ഡഡ് സ്കൂള് സെന്റ് ഫ്രാൻസിസ് പറഞ്ഞിട്ട് ആലുവയിലെ സ്കൂള്. പഠനം എല്ലാം ആലുവ തന്നെ? എല്ലാം ആലുവ തന്നെയാണ്. ക്വാളിഫിക്കേഷൻ എം എസ് സി ബി എഡ് കഴിഞ്ഞു. എംഎസ്സി സബ്ജക്ട് ആയിരുന്നു? ഫിസിക്സ് ആയിരുന്നു. ഓക്കെ. അപ്പൊ നാട്ടിൽ തന്നെ പഠനം, സർക്കാർ സ്കൂളിലെ പഠനം, സാധാരണ എല്ലാവരും പോലെ തന്നെയാണ്. ഡിഗ്രി കഴിഞ്ഞു, ഡിഗ്രി പി ജി കഴിഞ്ഞ ശേഷമാണ് പി എസ് സി പഠനത്തിലേക്ക് വരുന്നത്. പി എസ് സി കോച്ചിങ്. ശരിക്കും പഠിത്തമൊക്കെ കഴിഞ്ഞ് ഞാൻ ചെറിയൊരു ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അതിനിടക്ക് അപ്പോഴാണ് പി എസ് സി എന്നുള്ളൊരിത് പഠിക്കണം എന്നൊരു ആഗ്രഹം വന്ന് അങ്ങനെ പഠിക്കാൻ ചെയ്യുന്നത്. എന്ത് ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്? ഞാൻ ക്യുസാറ്റില് സിസിസ് എന്ന് പറഞ്ഞിട്ടൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് സയൻസ് ബേസ്ഡ് ആയിട്ടുള്ള എക്സ്പെരിമെന്റ് ഒക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു. അവിടെ ഫിസിക്സിലൊരു ട്യൂട്ടറായിട്ട് അപ്പൊ അവിടുത്തെ കൊളീഗ്സ് ഒക്കെ ആയിട്ട് പി എസ് സി കോച്ചിങ് ഒക്കെ അവര് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തുകൊണ്ട് എനിക്കും ചെയ്തുകൂടാറ്റിലെ ഒരു ഒരു സമയം ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു സമയത്ത് കിട്ടുന്നു. ഇപ്പൊ കൂട്ടുകാരൊക്കെ വർക്ക് ചെയ്യുന്നു, അതിനോടൊപ്പം തന്നെ പഠിക്കുന്നു. അവരും കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ അവരും പഠിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ. അപ്പൊ അങ്ങനെയാണ് ഞാനും പഠിത്തത്തിലേക്ക് പി എസ് സി അപ്ലൈ ഒക്കെ ചെയ്യാനൊക്കെ ആയിട്ട് അവര് ചെയ്യുമ്പോൾ കൂടെ ചെയ്യാനൊക്കെ തുടങ്ങി ട്രാക്കിലേക്ക് വരുന്നു. ഓക്കെ. അപ്പം ഈ സമയത്ത് കല്യാണം വിവാഹിതയായിരുന്നു? ജോലി ചെയ്തിരിക്കുന്ന സമയത്തായിരുന്നു കല്യാണം. ഓക്കെ. അപ്പം അത് കഴിഞ്ഞ ശേഷം പി എസ് സി പഠനത്തിലേക്ക് മാറണം. ജോലി ഉപേക്ഷിച്ചു? ജോലി ഉപേക്ഷിച്ചു. പിന്നെ അപ്പോ വേറൊന്നും ചെയ്യാൻ ഉണ്ടായിരുന്നില്ല. അപ്പോ പി എസ് സി പഠനത്തിലേക്ക് വരികയായിരുന്നു. കോച്ചിങ്ങിന് ചേർന്നു. അപ്പോഴാണ് പി എസ് സി എന്തെന്നൊന്നും സത്യത്തിൽ അറിയില്ലായിരുന്നു. ഒരു കോച്ചിങ്ങിനായി പഠിച്ചാലാണ് നമുക്ക് ജോലി കിട്ടുള്ളൂ എന്ന് ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ പി എസ് സി കോച്ചിങ് സെന്ററിൽ പറവൂര് ജോയിൻ ചെയ്തു ഞാൻ. ഓക്കെ. എത്ര നാളത്തോളം കോച്ചിങ്ങിന് പോയി? അതെനിക്ക് കുറച്ച് നാളെ പോവാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും എനിക്ക് കുട്ടിയായി, പ്രഗ്നന്റ് ആയി കഴിഞ്ഞപ്പോ എനിക്ക് കോച്ചിങ്ങിന് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതോടെ ഡ്രോപ്പ് ആയിപ്പോയി. പക്ഷെ ആദ്യം എനിക്ക് ഒട്ടും അറിയില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. എം എസ് സി ബി എഡ് എന്നൊക്കെ പറഞ്ഞു ചെന്നാലും പി എസ് സിയുടെ ട്രാക്ക് തികച്ചും വ്യത്യസ്തമാണ്. അതായത് എല്ലാവരും നന്നായിട്ട് സ്കോർ ചെയ്യുമ്പോൾ എനിക്കൊട്ടും സ്കോർ ചെയ്യാനൊന്നും പറ്റിയില്ല. അതായത് ക്ലാസ് ടെസ്റ്റുകളും വീക്ക്ലി ടെസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പൊ എനിക്ക് മാർക്ക് വളരെ കുറവായിരുന്നു. അതായത് ഓരോ ക്വസ്റ്റ്യൻസ് ഒക്കെ അറിയാം, പക്ഷെ ആൻസറിലേക്ക് എത്തുന്നില്ല. നെഗറ്റീവ് മാർക്ക് വന്ന് ഒത്തിരി നെഗറ്റീവ് മാർക്ക് വരായിരുന്നു. അപ്പൊ അങ്ങനെ മാർക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കൂടെ ഉള്ളവരൊക്കെ ആയിട്ട് ചോദിച്ച് അങ്ങനെ പിന്നെ ആ ഒരു ട്രാക്കിലേക്ക് വരികയായിരുന്നു. കുറച്ച് നാള് കൊണ്ട് തന്നെ പി എസ് സിയുടെ ഒരു ട്രാക്കിലേക്ക് എത്തി. എന്നിട്ട് ഈ കുട്ടിയായപ്പോൾ ക്ലാസ് ഡ്രോപ്പ് ചെയ്തു. ക്ലാസ്സിന് പിന്നെ പോകാൻ പറ്റിയില്ല. അപ്പോ ക്ലാസ് ബസ് കയറി പോകണ്ടെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ട് നമുക്കത് ക്ലാസ്സിന് പിന്നെ പോകാൻ പറ്റിയില്ല. പിന്നെ അതൊരു ഡ്രോപ്പ് ആയി പോയി. ഓക്കെ. പിന്നെ കുട്ടിയായി അങ്ങനെ വീട്ടിലേക്ക് ഇരിക്കുമ്പോ പിന്നെ പഠിക്കാൻ പോണം, ജോലി വേണം. ആദ്യമൊന്നും അറിയാൻ പാടില്ലാത്തത് കൊണ്ട് എങ്ങനെയെങ്കിലും പഠിച്ച് നേടണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോ കിട്ടുന്നത് തൊഴിൽ വീതി, തൊഴിൽ വാർത്ത അതൊക്കെ വെച്ച് സ്വന്തമായിട്ട് പഠിക്കാൻ തുടങ്ങി. അപ്പൊ പയ്യെ പയ്യെ സ്കോർ ഇങ്ങനെ കയറി കയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ അതിന്റെ ഒരു നന്നായി മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പഠിത്തം നിർത്തിപ്പോയത്. അത് ഏകദേശം ഒരു കൊല്ലത്തോളം ഞാൻ പഠിച്ചായിരുന്നു. ഒരു കൊല്ലത്തോളം കോച്ചിങ് എടുത്ത് പഠിച്ചിരുന്നു. നല്ല രീതിയിൽ പഠിച്ച് പ്രിപ്പയർ ചെയ്തിരുന്നു, നന്നായിട്ട് പ്രിപ്പയർ ചെയ്തു. അത് ഒന്നും ഇല്ലാത്ത അവസ്ഥയിൽ നിന്ന് ഞാൻ പയ്യെ പയ്യെ കേറി കേറി വന്നോണ്ടിരുന്ന സമയമായിരുന്നു. പിന്നെ അത് ഡ്രോപ്പ് ആയി പോയി. അപ്പൊ കൂടെ ഉള്ളവരൊക്കെ പറഞ്ഞു അന്ന് നന്നായി ചെയ്തു വന്നിരുന്ന സമയമായിരുന്നു. അപ്പോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ലിസ്റ്റില് എന്റെ സപ്ലൈ ലിസ്റ്റിൽ എന്റെ പേര് വരുന്നു. അപ്പൊ ഭയങ്കര സന്തോഷം തോന്നി. അപ്പൊ ഇത് ജോലി കിട്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എനിക്കൊരു കാര്യം മനസ്സിലായി, പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് കേറാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഒരു കൊല്ലമേ പഠിച്ചുള്ളൂ,
സത്യം പറഞ്ഞൊരു 10-12 മാർക്ക് അത്രയ്ക്ക് കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ ആദ്യത്തെ ടെസ്റ്റില്. മാർക്കിന്റെ ടെസ്റ്റ് എഴുതും, അത്രയും കിട്ടും. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ ഞാൻ കൂടെ ഇരുന്ന് എല്ലാരോടും അറിയാത്തൊക്കെ എല്ലാരോടും ചോദിച്ച് ചോദിച്ച് പഠിക്കാൻ തുടങ്ങി. അപ്പൊ ഒരു ടെക്സ്റ്റ് ബുക്ക് ഒന്നും വായിച്ചിട്ടില്ല, ഈ തൊഴിൽ വീതി തൊഴിൽ വാർത്ത അങ്ങനെയാണ്. അങ്ങനെ പഠിച്ച് ഇങ്ങനെ കേറി സപ്ലിമെന്ററി ലിസ്റ്റിൽ കേറിയതാണ്. സപ്ലിമെന്ററി ലിസ്റ്റിൽ കേറി ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. അത് കുറെ കഴിഞ്ഞ് ഇതുവരെ LDC ടെസ്റ്റിന്റെ ആണ് എനിക്ക് വന്നത്, സപ്ലി ലിസ്റ്റിൽ വന്നത്. വളരെ താഴെ റാങ്ക് ആയിരുന്നു, സപ്ലി കേറി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നല്ല കോൺഫിഡൻസ് തോന്നി. അപ്പൊ ചോദിച്ചു ഇനിയും പഠിച്ച് എനിക്ക് കിട്ടും. പക്ഷെ അപ്പോഴേക്കും ഞാൻ പഠിത്തമൊക്കെ നിർത്തി കുഞ്ഞിനെ നോക്കി തുടങ്ങി ആ സമയത്തായിരുന്നു. അപ്പൊ എനിക്ക് പഠിക്കണം എന്നങ്ങനെ ഭയങ്കര ആഗ്രഹമായി. പിന്നെ ഞാൻ കുഞ്ഞിനെ 1.5 വയസ്സായപ്പോ ഡേ കെയറിലാക്കി. അപ്പൊ വീട്ടില് ഞാൻ പറഞ്ഞു എനിക്കൊന്ന് പഠിക്കാൻ പോകണം. അപ്പൊ എല്ലാവരും കുഞ്ഞ് ചെറുതാണല്ലോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു എനിക്ക് ജോലിയാണ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ കുഞ്ഞിനെ വിട്ടിട്ട് എന്തായാലും പോകും, ജോലി ഉപേക്ഷിക്കില്ലല്ലോ. ഇല്ല ഇല്ല, ആ ഒരു ക്വസ്റ്റ്യൻ എന്റെ ഫാമിലിയിൽ ഞാൻ പറഞ്ഞു. അപ്പൊ ജോലിയാണ് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് പോവേണ്ടി വരുമായിരുന്നല്ലോ. അങ്ങനെ അതുകൊണ്ട് ഞാൻ പഠിക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞ്. അപ്പൊ ഈ ഫാമിലിയിൽ നിന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല ആ സമയത്ത്? അപ്പോ എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു കേട്ടപ്പോ. ഈ ചെറിയ കുട്ടിയെ കുഞ്ഞെന്ന് നടന്നൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോ കുട്ടിയെ ഡേ കെയറിലാക്കും. അപ്പോ ഒരു ചെറിയൊരു സംസാരം, അതായത് എങ്ങനെ കുഞ്ഞിനാക്കി പഠിക്കാൻ പോവാ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോയാ പോരെ എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മള് മാക്സിമം എത്രയും വേഗം ജോലി കയറിയാലാണ് വയസ്സാണെങ്കിലും. അപ്പൊ അതും ഒരു ലിമിറ്റേഷൻ ആവും. എന്തായാലും കുഞ്ഞിനെ ഇപ്പൊ ജോലി കിട്ടിയാലും നമുക്കിപ്പൊ ഡേ കെയറിൽ കുട്ടീനെ ആക്കേണ്ടേ വരും. അപ്പൊ കുട്ടീനെ ഡേ കെയറിലാക്കി ഞാൻ വീണ്ടും പഠിക്കാൻ ചേർന്നു. ഓക്കെ, അപ്പൊ വീണ്ടും രണ്ടാമത് വീണ്ടും പഠനം തുടങ്ങുകയാണ്. അപ്പൊ തുടങ്ങുമ്പോ കൂടുതൽ പ്രശ്നങ്ങളിലേക്കാണ് വരുന്നത്, കാരണം ഫാമിലിയുണ്ട്, കുട്ടിയായി. അപ്പൊ അതിനെയൊക്കെ എങ്ങനെയാണ് ഈ കുഞ്ഞുള്ളതിനെ? പറഞ്ഞായിരുന്നു രാവിലെയും ഉച്ചയ്ക്കും ക്ലാസ് ഉണ്ട്. അപ്പൊ രാവിലെ എനിക്ക് എന്തായാലും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, കുഞ്ഞിന്റെയും വീട്ടിലെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പൊ ഉച്ചയ്ക്കാണ് പോവാൻ തുടങ്ങിയത്. ഏറ്റവും ലേറ്റ് കമറായിരുന്നു ഞാൻ ക്ലാസ്സിലെത്തുമ്പോ. ക്ലാസ്സിലെത്തുമ്പോ എല്ലാരും എന്നൊക്കെ ചിരിക്കുമായിരുന്നു, കാരണം എല്ലാരും പഠിച്ച് അപ്പോ അങ്ങനെ സാരല്ല ഞാൻ പോവാൻ തുടങ്ങി. അങ്ങനെ പഠിച്ചു. പിന്നെ ക്ലാസ് ഒക്കെ ഫുൾ അറ്റൻഡ് ചെയ്യാനൊന്നും പറ്റിയില്ല ചില സമയത്ത്. പിന്നെ കമ്പൈൻഡ് സ്റ്റഡിയിലേക്ക് വന്നു. കമ്പൈൻഡ് സ്റ്റഡി ആയപ്പോ ആ ഗ്രൂപ്പായിട്ടിരുന്ന് പഠിക്കാൻ തുടങ്ങി. അപ്പോ ഞങ്ങൾ പരസ്പരം ഷെയർ ചെയ്യാറുണ്ട്, അതായത് അറിയാൻ പാടില്ലാത്തവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കും. അറിവെന്ന് പറഞ്ഞ ഒരു സാധനം നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും തോറും നമ്മുടെ മനസ്സിൽ പതിയേ ഉള്ളൂ. തീർച്ചയായിട്ടും. അപ്പൊ എനിക്കറിയാം ഞാനത് എടുത്തു വെച്ച് വേറെ ആർക്കും കിട്ടേണ്ട ആ ഒരു മെന്റാലിറ്റി എല്ലാരും വിട്ടിട്ട് നമ്മുടെ അറിവുകൾ നമ്മൾ മറ്റുള്ളവർക്ക്, നമ്മുടെ ഫ്രണ്ട്സ് ആയാലും എല്ലാവർക്കും പറഞ്ഞു കൊടുത്തുകഴിഞ്ഞാൽ കൂടുതൽ നമ്മുടെ മനസ്സ് ഷെയർ ചെയ്യുമ്പോഴും നമുക്ക് കൊടുത്തതേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഫ്രണ്ട്സ് എല്ലാരും ഇതുപോലെ പരസ്പരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവാത്തവര്, ഇംഗ്ലീഷിന് ലോ ആയിട്ടുള്ളവർ, അങ്ങനെ ഓരോ സബ്ജക്റ്റിലെ ചിലവർ സഹായിക്കും, ഹെൽപ്പ് ചെയ്തു. അപ്പൊ അതൊക്കെ നന്നായി ഹെൽപ്പ് ചെയ്തു. പിന്നെ സ്വന്തമായിട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്തു എല്ലാ വിഷയത്തിനും. എല്ലാ വിഷയത്തിനും ചെറിയ ചെറിയ നോട്ട്ബുക്ക് ഒരു ബുക്കിനെ ബേസ് ചെയ്ത് പഠിച്ചിട്ട്, ഒത്തിരി ബുക്ക്സ് വാങ്ങിച്ച് ആ ബുക്സിൽ എല്ലാരും തിരഞ്ഞെടുക്കാതെ ആവശ്യമുള്ള പോയിന്റ്സ് ഒക്കെ ഒരു ബുക്കിലേക്ക് ആക്കാൻ തുടങ്ങി. മാത്സിലും, മാത്സ് കുഴപ്പമുണ്ടായിരുന്നില്ല, എന്നാലും ചില പ്രോബ്ലംസ് നമുക്ക് ഒത്തിരി ടഫ് ആയിട്ടുള്ള ആ പ്രോബ്ലംസിന് മാത്രം സെപ്പറേറ്റ് ബുക്ക്. മാത്സിലെ പ്രയാസമുള്ള പ്രയാസം, അതായത് നമുക്ക് എക്സാമിന് തൊട്ട് മുമ്പ് അത് നമുക്ക് നോക്കാൻ പറ്റുന്ന വിധത്തില് അങ്ങനെ ഒരു സെപ്പറേറ്റ് ബുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഓ, മാത്സിന് വേണ്ടിയിട്ട്. ഈ സയൻസ് വിഷയങ്ങൾക്കോ? സയൻസ് വിഷയങ്ങൾക്കും പോയിന്റ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. അതായത് ഇപ്പോ നമ്മള് സയൻസിന്റെ ഓരോ പോർഷൻസ് എടുത്തിട്ട് നമ്മള് വേറെ ബുക്ക്, ഇപ്പൊ ഫ്രണ്ട്സിനൊക്കെ പല പല ബുക്ക് ആണെങ്കിൽ അത് റെഫർ ചെയ്തിട്ട് ഓരോ പോയിന്റ്സ് ഇട്ടുമ്പോ ആ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് സ്വന്തമായിട്ട് ആ നോട്ട് നോക്കിയിട്ട് പോയല്ലായിരുന്നു. അതായത് ഒരു നോട്ട് പ്രിപ്പയർ ചെയ്യുന്നു, ആ നോട്ടിൽ ആഡ് ചെയ്യുക മാത്രമാണ്. കറന്റ് അഫയേഴ്സും അങ്ങനെ തന്നെയാണോ? കറന്റ് അഫയേഴ്സും അങ്ങനെയായിരുന്നു. ബുക്സ് ഒക്കെ സെപ്പറേറ്റ് കറണ്ട് അഫയേഴ്സ് ഉണ്ടെങ്കിലും ഞാൻ കൂടുതൽ ഫേസ് ചെയ്തത് സ്വന്തമായിട്ട് കറണ്ട് അഫയേഴ്സിന് ബുക്ക്. അപ്പൊ അത് പരീക്ഷ സമയത്ത് ആവശ്യം എല്ലാം ചവറ് പോലെ നോക്കാതെ പോയിന്റ്സ് മാത്രം നമ്മളെഴുതുമ്പോ നമുക്ക് കുറച്ച് നമുക്ക് കൂടുതൽ നമ്മുടെ മനസ്സിൽ പതിയും. നമ്മളൊരു ബുക്ക് നോക്കി പഠിക്കുന്നതിലും
അത് നമ്മളൊന്ന് എഴുതി കഴിഞ്ഞാൽ ഒന്നുകൂടെ എഴുതുമ്പോ മനസ്സിൽ പതിയും. നമ്മുടെ ലെറ്റർ നമുക്ക് പറയാൻ പറ്റും ഈ ബുക്കിൽ എവിടെയാണ് ഇത് കിടക്കുന്നത് എന്നുള്ളൊരു ഓർമ്മശക്തി വരും. പിന്നെ എല്ലാ എല്ലാ വിഷയവും പഠിക്കാൻ ഇക്കൊരു സമയം അല്ലെങ്കിൽ ഈ കോച്ചിങ് നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ കോച്ചിങ് ക്ലാസ്സുകളിൽ നമുക്കൊരു ടൈം ടേബിൾ ഉണ്ടാകും. അതനുസരിച്ചിട്ടാണോ അതോ നിങ്ങൾ നിങ്ങളുടേതായ ഒരു പ്രിപ്പറേഷനിലേക്ക് മാറിയിരുന്നു പിന്നീടായിരുന്നു? ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് ഓരോ വിഷയം സെപ്പറേറ്റ് ചെയ്തിട്ട് ആ വിഷയങ്ങൾ തീർത്തു പോകും. ടെക്സ്റ്റ് ബുക്കിലെ പേജസ് ആണെങ്കിലും അത് തീർത്തു പോകും. ഇംഗ്ലീഷ് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്, ഇംഗ്ലീഷ് അത്രയ്ക്ക് ഇത്തിരി പുറകിലായിരുന്നു ഞാൻ. അത് ഫ്രണ്ട്സ് അതിന് മാത്രം ഒരു ഇംഗ്ലീഷിനൊരു സെപ്പറേറ്റ് ബുക്ക് വാങ്ങിച്ചു, അത് കൂടുതൽ എക്സസൈസ് ചെയ്യാൻ തുടങ്ങി. ഓക്കെ ഓക്കെ. അപ്പം ഇതില് പഠിച്ചു വന്നപ്പോ സയൻസ് വിഷയങ്ങൾ, എം എസ് സി ഗ്രാജുവേറ്റ് ആണ്, അപ്പൊ സയൻസ് വിഷയങ്ങൾ സത്യം പറഞ്ഞാൽ മാർക്ക് സ്കോർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു സാധനമാണ്. അപ്പം അത് റാങ്കുകളിലേക്കൊക്കെ മുന്നിലേക്ക് എത്താൻ സഹായിച്ചിരുന്നിട്ടുണ്ടോ? ചില സാധനം ചില കാര്യങ്ങൾ നമ്മള് നന്നായി അറിഞ്ഞിരുന്നാൽ പോലും നമ്മള് എക്സാം വരുമ്പോ തെറ്റിക്കും, അതൊരു പ്രശ്നമാണ്. നമുക്ക് ഒത്തിരി അറിയുന്നതാണ്, പക്ഷെ എന്തുകൊണ്ട് തെറ്റിച്ചു. അപ്പൊ പിന്നെ എന്താ വെച്ചാൽ ഞാൻ മെമ്മറൈസ് ചെയ്യാൻ തുടങ്ങി. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു ബസ് പോവുകയാണെങ്കിലും വേറെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ, ഇപ്പോൾ നമ്മൾ ചില ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് വേറൊന്നും ചെയ്യാനില്ല അവിടെ. അപ്പൊ ആ സമയത്ത് നമ്മൾ പഠിച്ചിരുന്ന കാര്യങ്ങളൊക്കെ മെമ്മറൈസ് ചെയ്ത് നോക്കും. ആലോചിച്ച് ഇതിന്റെ ആൻസർ എന്താവും, ഇതിന്റെ റിലേറ്റ്, അങ്ങനെ മെമ്മറൈസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിൽ നന്നായിട്ട് പതിയത് ഒരിക്കലും പിന്നെ തെറ്റില്ല. അഥവാ നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ ചെന്ന് നോക്കും, അപ്പൊ അതൊരു ഓർമ്മയായി നമുക്ക്. അങ്ങനെ ചെയ്യുമായിരുന്നു. ഈ ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ എല്ലാരും ചോദിക്കില്ലേ കുറെ നാളായിട്ട് ഈ ക്ലാസ് നടക്കുന്നു, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. ഒത്തിരി പേര് അങ്ങനെ നമ്മള് ചോദിക്കും, ഒത്തിരി നാളായാലും ഒന്നും ആയില്ലേ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ, ജോലിയൊന്നും ആയില്ലല്ലേ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻസ് നടന്ന് നമ്മുടെ നടവഴിയിലൂടെയും എല്ലാരും ചോദിക്കും. പക്ഷെ നമ്മൾ പഠിത്തത്തിന്റെ ട്രാക്കിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പൊ പ്രത്യേകിച്ച് നമ്മളൊരു വീട്ടമ്മയൊക്കെ ആവുമ്പോ വീട്ടില് ജോലി ചെയ്താ പോരെ എന്നുള്ള ഒരു മൈൻഡില് എല്ലാവരും ചോദിക്കും, അതൊക്കെ വിട്ട് കളയാ. അതിനെ എങ്ങനെ ഓവർകം ചെയ്തു? ഇങ്ങനെ ഇപ്പം വീട്ടിലെ ജോലി അതൊക്കെ ഇതിന്റെ കൂടെ തന്നെ കൊണ്ടുപോകുന്നില്ലായിരുന്നു? എല്ലാം ഇതിന്റെ ഒപ്പം തന്നെയാണ് പോയിരുന്നത്. നമ്മുടെ ജോലികളെ നമ്മള് ചെയ്ത് വെച്ച ശേഷം ബാക്കി ടൈം ഉള്ള സമയം വൃത്തിയായിട്ട് നമ്മള് യൂട്ടിലൈസ് ചെയ്യാം. പിന്നെ നമുക്ക് ചെയ്യാനുള്ള ജോലികളൊക്കെ ചെയ്ത ശേഷം പഠിക്കാനിരിക്കാം. അല്ലാതെ നമുക്ക് ചെയ്യേണ്ട ജോലി ചെയ്യാതെ നമ്മൾ പഠിക്കാനിരിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിലൊരു കുറ്റബോധം, അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരും ഉള്ള കുടുംബമൊക്കെ ആവുമ്പോ നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും കൂട്ടുകുടുംബത്തിലല്ലായിരുന്നു, കൂട്ടുകുടുംബത്തിലാണ് എല്ലാവരും ഉണ്ട്. അച്ഛൻ അമ്മ അനിയന്മാര് ഒക്കെ ഉണ്ട്. അച്ഛൻ അങ്ങനെ പ്രായമുള്ളവരൊക്കെ നമ്മളോട് ചോദിക്കും, എന്തിനാ ഇപ്പൊ പോകുന്നേ, കുട്ടീനെ നോക്കിയിരുന്നാ പോരേന്ന് ഒത്തിരി പ്രായമുള്ളവരൊക്കെ ചോദിക്കും. പക്ഷെ ജോലി കിട്ടിക്കഴിയുമ്പോ അവർക്ക് വളരെ സന്തോഷായിരിക്കും. നമ്മള് അവര് നമ്മളെ ചേർത്ത് പിടിച്ച് നമ്മളോട് പറയും. ഒരു മാറ്റം തന്നെയാണല്ലേ അവർക്ക്, നമ്മളെ കൂടുതൽ അവർക്കായിരിക്കും സന്തോഷം. പിന്നീട് അപ്പൊ നമ്മള് പഠിച്ചു കുറെ നാള് കഴിഞ്ഞു, ഇതിന് കഴിഞ്ഞിട്ട് ഇനി എന്താണ് ലിസ്റ്റിലേക്ക് വരുന്നത്? പിന്നീട് മെയിൻ ലിസ്റ്റുകളിലേക്ക് എങ്ങനെ എത്തപ്പെട്ടു? പിന്നെ രണ്ടാമതും പഠിത്തം തുടങ്ങി. കമ്പൈൻ സ്റ്റഡിയാണ് കൂടുതൽ ഹെൽപ്പ് ചെയ്തത്. ഫസ്റ്റ് വന്നത് പോലീസിന്റെ ലിസ്റ്റിലായിരുന്നു, മെയിൻ ലിസ്റ്റിൽ വന്നത്. കോൺസ്റ്റബിൾ ആയിരുന്നു? കോൺസ്റ്റബിൾ ആയിരുന്നു. ഏത് വർഷമായിരുന്നു അത്? 2017 ഞാൻ സർവീസില് പ്രവേശിക്കുകയായിരുന്നു. അപ്പൊ കോൺസ്റ്റബിൾ, പോലീസ് കോൺസ്റ്റബിൾ ആയിട്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ഒരു ജോലിയിലേക്ക് പ്രവേശിച്ചു, അല്ലെങ്കിൽ ട്രെയിനിങ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതെങ്ങനെയാണ്? ആദ്യ ഒരു പേടിയോടെയാണ്, ട്രെയിനിങ് ഉണ്ട്, പിന്നെ എല്ലാവർക്കും ഒരു പേടി പോലീസ് ആണോ എന്നുള്ള ഒരു എന്റെ സ്വഭാവം അനുസരിച്ച് എല്ലാവർക്കും എങ്ങനെയാണ് എന്നുള്ള ഒരു ആകാംക്ഷയോടെയാണ് ചെന്നത്. പക്ഷെ ഒത്തിരി ഇഷ്ടായി ആ ജോലി. ഇതിനു മുമ്പ് ഒരു ട്രെയിനിങ് സെഷൻ ഒക്കെ ഇല്ലേ? അതായത് ഈ ജോലിയിൽ പ്രവേശിക്കണമെങ്കിൽ നമ്മൾ ഫിസിക്കൽ പാസ് ആവണമല്ലോ, അതൊക്കെ എങ്ങനെയായിരുന്നു ട്രെയിനിങ് എടുത്തത്? അത് ഇതുപോലെ തന്നെ കോച്ചിങ്ങിന് പോയിരിക്കുമ്പോ അവിടുത്തെ ഫ്രണ്ട്സായിട്ട് ഉച്ചക്ക് ഒരു കുറച്ച് പഠിക്കുന്നതിന്റെ അവർ കുറച്ചിട്ട് കുറച്ച് നേരം ഫിസിക്കൽ ട്രെയിനിങ്ങിലേക്ക് മാറ്റി. എല്ലാവരും എക്സസൈസ് രാവിലെ അല്ലേ, ഉച്ചക്കൊക്കെ എടുക്കുമ്പോ അതിന് എന്തുകൊണ്ടത്? രാവിലെ എനിക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു, വെച്ചാൽ കുഞ്ഞ് ചെറുതാണ്. വീട്ടിലെ ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ വീട്ടിലെ ഒരു വീട്ടമ്മയായിട്ട് ഇരിക്കുമ്പോ നമുക്ക് രാവിലെ ഇട്ടിട്ട് പോവാൻ ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ രാവിലെ ഒരു വീട്ടമ്മയുടെ സ്ഥാനത്ത് നിന്ന് വെളുപ്പിന് നമ്മൾ ഇറങ്ങാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഉച്ചക്ക് ശേഷം ക്ലാസിന്റെ ഒപ്പം തന്നെ കൊണ്ടുപോയി, ക്ലാസ്സിൽ വന്ന് കുറച്ചുനേരം 2-3 മണിക്കൂർ പഠിക്കും,
അതിനുശേഷം അവസാനത്തെ 1-2 മണിക്കൂർ ഫിസിക്കൽ അത് കഴിഞ്ഞ ശേഷം നമ്മള് ലിസ്റ്റില് കയറി, മെയിൻ ലിസ്റ്റ് കയറി കോൺസ്റ്റബിൾ ആയിട്ട്. അതിനപ്പോ അത് ആ ഒരു ട്രെയിനിങ് സെഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? ട്രെയിനിങ് സെഷൻ വളരെ വളരെ നല്ല ട്രെയിനിങ് ആയിരുന്നു. എല്ലാവർക്കും പേടിയായിരുന്നു. ട്രെയിനിങ് ആവുമ്പോ പീഡിപ്പിച്ച് എല്ലാവരും ഭയങ്കരം അതൊന്നും ഉണ്ടായില്ല. ഉണ്ടായിരുന്നു. ഉണ്ടായെന്ന് വെച്ചാൽ നമ്മളതിനെ ഞാൻ ശരിക്കും എൻജോയ് ചെയ്താണ്. ഓരോന്ന് ഇഷ്ടായിരുന്നു. അതായത് വീട്ടമ്മയുടെ റോളിൽ നിന്നാണ് ഞാൻ ഒരു പോലീസ് പോലീസിന്റെ രാവിലെ ഓട്ടം വെളുപ്പിനെ തന്നെ 5 കിലോമീറ്റർ രാവിലെ ട്രെയിനിങ് സെക്ഷൻ, അതിനുശേഷം അവിടെയും ബാഗും തൂക്കി പഠിക്കാനൊക്കെ പോണം. സി ആർ പി സി അങ്ങനെ ഓരോ നോർമൽ ക്ലാസ്സസ് ഉണ്ടാകും. അവിടെ ഗെയിംസ് ഉണ്ടാകും, ഫിസിക്കൽ ട്രെയിനിങ് ഉണ്ടാവും, പിന്നെ മന്ത്ലി ഇതുപോലെ ഫിസിക്കൽ ട്രെയിനിങ് ടെസ്റ്റ് ഉണ്ടാവും. അപ്പൊ നമ്മളും എത്ര നാളായിരുന്നു സ്കൂളിലേക്ക്? ഏകദേശം 10 മാസത്തോളം ട്രെയിനിങ് ഉണ്ടായിരുന്നു. അപ്പൊ വീട്ടിൽ വരാനൊക്കെ സാധിക്കുമായിരുന്നു? എല്ലാതും ഇല്ല, പി എസ് സി ടെസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വരാൻ സാധിക്കും. പിന്നെ ഇടക്ക് ഒരു കുറച്ച് വീട്ടിലേക്ക് പോവാനായിട്ട് ഒരു ബ്രേക്ക് നമുക്ക് തരും, അങ്ങനെ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ അല്ലാതെ പോവാൻ പറ്റില്ല. ഈ 10 മാസക്കാലം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ കാഴ്ചപ്പാട് തന്നെ മാറും, സമൂഹത്തോടുള്ള മെന്റാലിറ്റി മാറും. നമ്മളൊരു കുടുംബിനിയായിട്ടിരിക്കുമ്പോ നമ്മള് ശരിക്കും നമ്മുടെ ഒരു നമ്മുടെ സ്വന്തം കുടുംബത്തിലേക്ക് നമ്മൾ ചുരുങ്ങുകയാണ് ശരിക്കും ചെയ്യുന്നത്. നമ്മൾ സമൂഹത്തിനെ കുറിച്ചോ വേറൊന്നിനെ കുറിച്ചോ ടി വിയിലുള്ള വാർത്തകൾ അത്ര മാത്രമായിരിക്കും. പക്ഷെ പോലീസിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഒത്തിരി മാറ്റങ്ങള്, സമൂഹത്തെ കുറിച്ചും നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാനുള്ള മെന്റാലിറ്റി. വീട്ടിലൊക്കെ ഞാൻ പുറത്ത് ഇരുട്ടത്തേക്ക് വീടിന് പുറത്തേക്ക് ഇറങ്ങാൻ പേടിയുള്ള കൂട്ടത്തിലായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് രാത്രിയോ ഏത് രാത്രിയായാലും ബസ്സിൽ യാത്ര ചെയ്ത് ഏത് സ്ഥലത്ത് പോവാനൊന്നും ഇപ്പൊ അതിനുള്ള കോൺഫിഡൻസ് ആയി. അതെല്ലാം പോലീസ് ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് എന്നിലേക്ക് വന്ന് ചേർന്നതാണ്. എത്ര നാളുകള് ഏകദേശം വർക്ക് ചെയ്തിട്ടുണ്ട് പോലീസ്? 2 വർഷത്തിനടുത്ത്, 2 വർഷത്തോളം പോലീസിൽ. ഇതിൽ ഏറ്റവും നല്ല സമയം? ഏറ്റവും നല്ല സമയം. ഒരുപാട് എന്തൊക്കെ ഡ്യൂട്ടീസിലേക്ക്? ശബരിമല ഡ്യൂട്ടി ചെയ്തു, ഫ്ലഡ് ഡ്യൂട്ടി ചെയ്തു. നമ്മുടെ ആലുവ മുങ്ങിക്കിടക്കുന്ന സമയത്ത് നമുക്ക് അവിടെ ഞാനിവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കുറേ സോഷ്യൽ കമ്മിറ്റ്മെന്റ്. ശരിക്കും ഒരു പൗരനെ പൗരന്റെ അവകാശങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി, നമുക്ക് മനസ്സിലാവും. നമുക്ക് ഓരോരുത്തരെ നമ്മുടെ ഈ കുഞ്ഞു ജീവിതമല്ല, അതിന് പുറത്തേക്ക് ഒത്തിരി ജീവിതങ്ങളുണ്ട്. അവരിലേക്ക് നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാനും ഉള്ള ഒരു ആ മാനസിക സ്ഥിതിയിലേക്ക് നമ്മൾ എത്തും. അതിന്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ വളരെ വലുതാണ്. പിന്നീട് ജോലിയിലേക്ക് പ്രവേശിച്ചു. അപ്പം ആ ഒരു ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നന്നായിട്ട് സാധാരണ പോലീസിൽ വരുന്ന എല്ലാവരും അത് കഴിഞ്ഞ് വേറെ ടെസ്റ്റുകൾ എഴുതാറുണ്ട് അല്ലേ? പിന്നീടാണ് അടുത്ത LPUP അസിസ്റ്റന്റ് എഴുതുന്നത് അല്ലേ? അത് പോലീസിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. LPUP BEd കഴിഞ്ഞത് കൊണ്ട് നമുക്ക് എഴുതാൻ സാധിച്ചു. അന്ന് കേട്ടിട്ട് നിർബന്ധമായിരുന്നില്ല. LPUP എഴുതി LPUPക്ക് വേണ്ടി സെപ്പറേറ്റ് പഠിക്കുകയായിരുന്നു അതോ ഇതോടൊപ്പം സെപ്പറേറ്റ് സൈക്കോളജി അതുപോലുള്ള പെഡഗോഗി ഒക്കെ അതിന് നീ പറഞ്ഞപോലെ അതിന് സെപ്പറേറ്റ് ഒരു ബുക്ക് ഉണ്ടാക്കിയത്? അതായത് ബുക്ക് വാങ്ങുന്നതിലും പല ബുക്ക് ട്രെയിനിങ് സെന്ററിൽ ബുക്സ് ഉണ്ടാവും. അപ്പൊ അതിൽ നിന്ന് ഞങ്ങൾ ഒരു വിഷയം എടുത്ത് കുറച്ച് പഠിച്ച് അതിന്റെ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് അത്രമാത്രം ചെയ്തു. അത് കഴിഞ്ഞ് LPUP അസിസ്റ്റന്റ് കിട്ടി. ഇപ്പം എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? ഇപ്പൊ ഞാൻ ഗവൺമെന്റ് UP സ്കൂൾ നോർത്ത് വാഴക്കുളം UP സ്കൂൾ ടീച്ചറായിട്ട്. UP സ്കൂൾ എന്താണ് പഠിപ്പിക്കുന്നത്? UP സ്കൂൾ എന്ന് പറയുമ്പോ എല്ലാ വിഷയവും UP സ്കൂൾ എടുക്കണം. ഇപ്പം നമ്മള് ലോക്ക്ഡൗൺ ഒക്കെ ആയി, വിറ്റേഴ്സ് ചാനലിൽ കൂടാണ് ക്ലാസ്സുകൾ പോകുന്നത്. ഇപ്പൊ ഡ്യൂട്ടീസ് ഒക്കെ എങ്ങനെയാണ് പോകുന്നത്? വർക്ക് ചെയ്യാനായിട്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സ്കൂളിലേക്ക് പോകും. UP സ്കൂളായിട്ട് അവിടെ ഓഫീസ് വർക്ക് കുറച്ച് വർക്കുകളൊക്കെ ഉണ്ടാവും. കുട്ടികളുടെ നൂൺ മീൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകും. പിന്നെ ക്ലാസ്സില് വാട്സപ്പ് വഴി കുട്ടികൾക്ക് ക്ലാസ്സുകള് പറഞ്ഞു കൊടുക്കാനും വിക്ടേഴ്സ് വഴിയാണ് അവർക്ക് ക്ലാസ് വരുന്നത്. കൂടാതെ നമ്മളുടേതായ നമ്മുടെ ഓരോ ക്ലാസ്സിലെ കുട്ടികൾക്ക് ഹോംവർക്കും അതുപോലെ ആക്ടിവിറ്റീസ് കൊടുക്കുകയും അവര് ഫോൺ വഴി സ്ഥിരം കുട്ടികളെ വിളിക്കുകയും. ഇതും ഒരു വളരെ എന്താ കുട്ടികളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആണ്. വേറെ ഒരു ഫീൽഡാണെങ്കിലും വളരെയധികം മാറ്റങ്ങളില്ലേ ഈ ഒരു ജോലിക്ക്?
അത് രണ്ടും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. അപ്പൊ നമ്മുടെ കുട്ടികളുടെ എങ്ങനെയുള്ള ഒരു സമൂഹത്തിലേക്കാണ് നമ്മുടെ കുട്ടികൾ ചെന്ന് വീഴുന്നത് എന്നുള്ളൊരു അവബോധത്തോടെയാണ് ഞാൻ അവരിൽ നിൽക്കുന്നത്. അപ്പൊ അതിൻ്റെതായ പ്രിപ്പറേഷൻസ്, പഠനം മാത്രമല്ല നമ്മുടെ സമൂഹത്തിലേക്കുള്ള കമ്മിറ്റ്മെന്റും അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ശരിക്കും ഒരു അധ്യാപിക എന്നുള്ള രീതി നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. കാരണം ആദ്യം ചെയ്ത പ്രൊഫഷൻ എന്ന് പറയുന്നത് കുറച്ച് നല്ല ട്രെയിനിങ്സും ഒക്കെ കിട്ടിയ ആ അറിവ് നമുക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്നു തീർച്ചയായിട്ടും. അപ്പം ഇതൊക്കെയാണ് ഒരു ടേൺ. ഞാൻ ഇനിയും ചോദിക്കുന്നത്, ഒരു കുറച്ച് നാള് ജോലി ഇല്ലാതെ നിന്നു, ഒരു വീട്ടമ്മ റോളിൽ നിന്നു, അത് കഴിഞ്ഞ് സർവീസിലേക്ക് പ്രവേശിച്ചു, ഒരു സാധാരണ ഫാമിലിയിലെ മെമ്പറാണ് അല്ലെ? അതെ, സാധാരണ ഫാമിലി. ഈ എന്നിട്ട് കൂടിയും ആ ഒരു ചെറിയ നമുക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങളിൽ നിന്നുകൊണ്ട് സർവീസിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചു. സാധാരണക്കാർക്ക് പറ്റുന്ന കാര്യങ്ങൾ തന്നെയല്ല ഇതെല്ലാം. തീർച്ചയായിട്ടും എല്ലാവർക്കും, ഞാനും സാധാ എന്താണ് ഓരോ സാധാ വീട്ടിൽ നിന്ന്, സാധാരണ കുടുംബത്തിൽ നിന്ന്, സാധാ നമ്മുടെ സ്കൂളിൽ നിന്ന് മലയാളം മീഡിയം പഠിച്ച് വന്ന കുട്ടിയാണ്. പിന്നെ നമ്മള് നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക, നമ്മുടെ ഒരു ഗോള് സെറ്റ് ചെയ്ത് നമ്മൾ അതിലേക്ക്, നമ്മൾ കഷ്ടപ്പെട്ട് അതിന്റെ ഫലം തീർച്ചയായിട്ടും ദൈവം നമുക്ക് തന്നിരിക്കും. അപ്പൊ അതിനൊരു വലിയ മിറാക്കിൾസ് ഒന്നുമില്ല സാർ. ഞാൻ എപ്പോഴും നമ്മുടെ പ്രേക്ഷകരോട് തന്നെ പറയുന്നതാണ്, സർവീസിലേക്ക് കയറുക, നമ്മളെല്ലാം അതാണ് എല്ലാവരുടെയും ഒരു ലക്ഷ്യം എന്ന് പറയുകയും സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കും എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് സ്വപ്നം കാണാൻ എല്ലാവർക്കും പറ്റും, പക്ഷെ ആ സ്വപ്നത്തിലേക്ക് എത്തുന്ന ഒരു പാത ചിലപ്പോൾ കഠിനമായിരിക്കും. ചിലവർക്ക് അത് എളുപ്പം കിട്ടുന്നതായിരിക്കാം, ചിലവർ രണ്ടു മൂന്ന് വർഷം ഇതിനു വേണ്ടി മെനക്കെടുന്നതായിരിക്കാം. ഇപ്പൊ ഒരുപാട് ചോദ്യങ്ങൾ എല്ലാവർക്കും കേൾക്കും. ഇപ്പൊ പലർക്കും ഒരു ചോദ്യം കേട്ട് വീട്ടിൽ ഇങ്ങനെ പഠിക്കേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് തന്നെ പഠനം പലരും നിർത്തിവെക്കുകയാണ്, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പലപ്പോഴും പെട്ടെന്ന് ഉൾവലിയാണ് അല്ലെ? അപ്പൊ ഇതെല്ലാം എല്ലാവരും, ഈ കടന്നു വന്ന എല്ലാവരും, ഞാനിപ്പം ഈ സീറ്റിലിരിക്കുന്ന പലരും ഇതേപോലെ തന്നെയുള്ള വഴികളിൽ കൂടെ കടന്നു വരുന്നവരാണ്. പ്രശ്നങ്ങൾ എല്ലാവർക്കും ഇല്ല, ഉണ്ടാവും അല്ലെ? എല്ലാവർക്കും ഉണ്ടാവും. നമ്മള് നമ്മുടെ ഡ്യൂട്ടി ചെയ്ത ശേഷം ബാക്കിയുള്ള സമയം ശരിയായിട്ട് യൂട്ടിലൈസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞതിനുള്ള ഫലം ഉണ്ടായിരിക്കും. കോംപ്രമൈസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തായിരിക്കും? നമ്മളുടെ കാര്യങ്ങളെ നമുക്ക് മാറ്റിവെക്കാൻ പറ്റുള്ളൂ, നമ്മുടെ കുട്ടിയുടെയോ വേറെ ആരുടെയും കാര്യങ്ങളെ നമുക്ക് മാറ്റിവെക്കാൻ പറ്റില്ല. നമ്മുടേതായ കാര്യങ്ങള്, നമ്മള് ഫോൺ യൂസേജ് കുറക്കുക, ടി വി കാണാതിരിക്കുക, ടി വി അതായത് സീരിയൽസ് അങ്ങനെ കാണുന്നവരാണ് അതൊക്കെ ഡ്രോപ്പ് ചെയ്യുക. അതൊക്കെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ്, അതൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം നമ്മള് പോവുക. പറ്റാത്തതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അതിലും എക്സ്ട്രാ സമയം കുറച്ചുകൂടെ ബാക്കിയുള്ളത് നോക്കുക, കണ്ടെത്തുക. നമ്മള് മനസ്സിലൊരു ലക്ഷ്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനുള്ള വഴികൾ താനേ തുറന്നു വരും, നമ്മൾ തന്നെ അത് കണ്ടെത്തും. വലിയൊരു നിങ്ങൾക്ക് ഓരോരുത്തർക്കും എനിക്ക് തോന്നുന്നു. ഇപ്പൊ കുഞ്ഞിന് എത്ര വയസ്സായി? ഇപ്പൊ കുഞ്ഞിന് 6 വയസ്സായി. 6 വയസ്സായി. ജോലി കിട്ടുമ്പോ എത്ര വയസ്സുണ്ടായിരുന്നു? 2.5 വയസ്സില് ആദ്യത്തെ ജോലി അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ഓരോരുത്തർക്കും, ഇപ്പൊ മോളോ മോനോ പറഞ്ഞോളാണ്, പേരെന്തായിരുന്നു? നവമി. നവമി, നവമ്മയുടെ അമ്മ ജോലി ഇപ്പൊ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നു അല്ലെ? വീട്ടിലിരുന്ന് തന്നെ ഇപ്പൊ വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. എല്ലാവർക്കും ഒരു നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, ഒരുപാട് സാധാരണ ആൾക്കാർക്ക് പഠിച്ച് നേടാൻ പറ്റുന്ന എക്സാമുകൾ മാത്രമാണ് ഈ വരുന്ന LPUP അസിസ്റ്റന്റും ഒക്കെ തന്നെ. അതിലുള്ള പോർഷൻസ് കൃത്യമായി തന്നെ നിങ്ങൾ പഠിച്ചു തീർത്തു കഴിഞ്ഞാൽ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ അല്ലേ സർവീസിലേക്ക്? വീടിനടുത്ത് തന്നെയാണോ സ്കൂൾ ഉള്ളത്? ഇല്ല, കുറച്ച് ദൂരെയാണ്. ദൂരെയാണ്, പോയി വരാം, പോയി വരാമെന്നാണ്. അപ്പം അടുത്ത ഒരു വർഷം സീറ്റിൽ, ഈ ഒരു സീറ്റിൽ അല്ലെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ തന്നെ സർവീസിലേക്ക് കയറാൻ സാധിക്കും. പ്രയത്നം ഒന്നും കുറയ്ക്കേണ്ട, ഇനി ഒരു മാസം മുന്നിലേക്കുണ്ട്. ഇപ്പൊ ടീച്ചറുടെ കഥ നിങ്ങൾ എല്ലാവരും കേട്ട് കാണും. താങ്ക് യു സോ മച്ച്. ഇനി എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകരോട് പ്രത്യേകമായി പറയാനുണ്ടോ LPUP അസിസ്റ്റന്റ് എഴുതുന്ന വിദ്യാർത്ഥികളോട്? എല്ലാവരും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, എന്തായാലും അതിനുള്ള ഫലം കണ്ടിരിക്കും. താങ്ക് യു സോ മച്ച്. താങ്ക് യു മാം.